ഹായ് എല്ലാവർക്കും, എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ പറയാൻ പോകുന്നത്. സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിവിധ ഒഴിവുകളുമായിട്ട് ഇപ്പോൾ അസിസ്റ്റന്റ്, അതുപോലെ MTS, സ്റ്റെനോഗ്രാഫർ, എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ്, ടെക്നീഷ്യൻ ഗ്രേഡ് 2 തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ വെച്ചിട്ടുണ്ട്. ഈ സ്ഥാപനം വരുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ മിനിസ്റ്ററി ഓഫ് പവറിന് കീഴിലാണ് സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ സ്ഥാപനം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കൾ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഇത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മിനിസ്റ്ററി ഓഫ് പവറിന് കീഴിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്, സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇപ്പോൾ അഡ്വർടൈസ്മെന്റ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നിരവധി അവസരങ്ങളിലേക്കാണ്, കേരളത്തിന് പുറത്താണ് അവസരങ്ങളുള്ളത്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് 6 വേക്കൻസികളുമായിട്ടും, ടെക്നീഷ്യൻ ഗ്രേഡ് 2 7 വേക്കൻസി, അസിസ്റ്റന്റ് ഗ്രേഡ് 2 5 വേക്കൻസി, സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 3 3 വേക്കൻസി, MTS ഗ്രേഡ് 1 വാച്ച്മാൻ 4 വേക്കൻസിയുമായി ആയിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. വിവിധ വസ്തുക്കളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. ഓരോന്നിനെയും വളരെ വ്യക്തമായിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ചില വസ്തുക്കളിലേക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് ചില വസ്തുക്കൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റിന് വേണ്ടത് ഡിപ്ലോമയാണ്. അതിലേക്ക് 35 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ടെക്നീഷ്യൻ ഗ്രേഡ് 2 എന്ന വസ്തുക്കയിലേക്ക് 2 വർഷം ITI സർട്ടിഫിക്കറ്റ് ആണ് ഇലക്ട്രീഷ്യൻ ഗ്രേഡിലെ, 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. അസിസ്റ്റന്റ് ഗ്രേഡ് 2 4 വേക്കൻസിയാണ്. അതിൽ ഡിഗ്രി കൊമേഴ്സ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെന്റ് വിത്ത് ഫസ്റ്റ് ക്ലാസ് ഇംഗ്ലീഷ് ടൈപ്പിംഗ് സ്പീഡ്, 30 വേർഡ് പെർ മിനിറ്റ് ഓൺ കമ്പ്യൂട്ടർ ആണ് വേണ്ടത്. അതിലേക്ക് 30 വയസ്സുകാർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 3 3 വേക്കൻസി, അതിലേക്ക് 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. MTS ഗ്രേഡ് 1, അതിലേക്ക് എക്സ് സർവീസ് മാൻ കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. വിത്ത് 10th പാസ്സായിട്ട് എക്സ് സർവീസ് മാൻ കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്ക് എക്സാം ഫീ അല്ലെങ്കിൽ അപേക്ഷ ഫീസ് ഒന്നും തന്നെ ഇല്ല, ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 5/4/2020 മുമ്പ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ശമ്പളം വരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റിന് 35,400 മുതൽ 1,12,400 വരെയും, ടെക്നീഷ്യൻ ഗ്രേഡ് 2 21,700 മുതൽ 69,100 വരെയും, അസിസ്റ്റന്റ് ഗ്രേഡ് 2 തസ്തികയിലേക്ക് 25,500 മുതൽ 81,100 വരെയും, അസിസ്റ്റന്റ് ഗ്രേഡ് 2 സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 3 25,500 മുതൽ 81,100 വരെയും, പിന്നെ വരുന്ന MTS ആണ്, അത് 18,000 മുതൽ 56,900 വരെയാണ് ഇതിലേക്ക് വരുന്ന ശമ്പള സ്കെയില്. ഓരോന്നിൻ്റെയും വർക്ക് ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് PDF. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം മിസ്സാക്കാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു കൂടെ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.